ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ അപ്പോൾ തന്നെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തവർക്ക് മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവൂ. നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തി വസിക്കുന്ന വീടിന് ആ വ്യക്തിയുടെ ആരോഗ്യം, സമ്പത്ത്, മനസ്സുഖം, ഭാഗ്യം, കുടുംബസുഖം എന്നിങ്ങനെ ജീവിതത്തിലെ എല്ലാ തലങ്ങളുമായി ബന്ധമുണ്ടായിരിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. പ്രകൃതിയുടെ ആകർഷണ വികർഷണങ്ങളും ഊർജ വലയവും പരിഗണിച്ചു വേണം ഗൃഹാന്തരീക്ഷം സൃഷ്ടിക്കാൻ. വീട് വയ്ക്കുമ്പോൾ പ്രകൃതിയുടെ 60% ഊർജ വലയം ഭംഗപ്പെടാതെ ശ്രദ്ധിക്കണം. സർവജീവജാലങ്ങൾക്കും ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവ നൽകുന്ന ഭൂമിയെ ഭാരതീയർ മാതാവായാണ് കണക്കാക്കുന്നത്. ആ ഭൂമി മാതാവും പ്രകൃതിയും ഗൃഹവും അതിൽ വസിക്കുന്ന വ്യക്തികളും തമ്മിൽ എപ്പോഴും ഒരു പാരസ്പര്യം ഉണ്ടാകേണ്ടതുണ്ട്. വീടിൻ്റെ വാസ്തുവിനെ പറ്റിയും ചെറിയ ചില മാറ്റങ്ങൾ കൊണ്ട് വീട്ടിലെങ്ങനെയാണ് പോസിറ്റീവ് ഊർജം നിറയുക എന്നതിനെ പറ്റിയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിപുലീകരണമാണ് വീട്. അതിൽ ഊർജം നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത് നെഗറ്റീവ് ഊർജമാണോ പോസിറ്റീവ് ഊർജമാണോ എന്നത് നിങ്ങൾ വീട് എങ്ങനെ സൂക്ഷിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. സന്തുഷ്ടവും ആരോഗ്യകരവും സമൃദ്ധവുമായ ജീവിതം നയിക്കാൻ ഓരോരുത്തരുടെയും വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ വാസ്തു പറയുന്ന ചില വഴികൾ നോക്കാം. നിങ്ങൾ വാതിൽ പതിവായി വൃത്തിയാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. വീട്ടിലെ മനോഹരമായ ഒരു പ്രവേശന കവാടം പോസിറ്റീവ് എനർജിയെയും ആകർഷിക്കുന്നു. പ്രധാന വാതിലിന് അഭിമുഖമായി ഒരു വൃക്ഷമോ ധ്രുവമോ സ്തംഭമോ ഉണ്ടാകുന്നത് ഒഴിവാക്കുക. അതുപോലെ വാതിലിനടുത്ത് വാടിയ ചെടികൾ ഉണ്ടാകുന്നതും ഒഴിവാക്കുക. വീടിൻ്റെ മുൻഭാഗത്തിന് യാതൊരു കണക്കും വാസ്തുശാസ്ത്രം നിർവചിക്കുന്നില്ല. ഭംഗിയാണ് പ്രധാനം. എന്നാൽ വീടിനകത്തുള്ള ക്രമീകരണങ്ങൾക്ക് വാസ്തുശാസ്ത്രത്തിൽ വ്യക്തമായ കണക്കുകളുണ്ട്. പണ്ട് നിർമ്മിച്ചിരുന്ന വീടുകളെല്ലാം തച്ചുശാസ്ത്ര പ്രകാരമായിരുന്നു. ഇപ്പോൾ ആരൂഢ കണക്കിൽ ആരും വീട് പണിയാറില്ല. കോൺക്രീറ്റ് ഭവനങ്ങളാണ് എല്ലാം. രണ്ടു രീതിയിലുള്ള വീടുകൾക്കും വാസ്തുശാസ്ത്രം ഒന്നാണെങ്കിലും പ്രയോഗത്തിൽ വ്യത്യാസമുണ്ട്. അതായത് കോൺക്രീറ്റ് വീടുകൾക്ക് പഴയ വീടുകളുമായി വലിയ വ്യത്യാസമുണ്ടെന്ന് സാരം. വീടായാലും ക്ഷേത്രമായാലും ഇരിപ്പിട സ്ഥാനം പ്രധാനമാണ്. അതിന് വാസ്തുശാസ്ത്രം പ്രയോജനപ്പെടുത്തണം. മഹാദിക്കുകളായ കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ് ഈ 4 ദിക്കുകളിൽ ഏതെങ്കിലും ഒരു ദിക്കിനെ അഭിമുഖീകരിച്ചായിരിക്കണം വീട് പണിയേണ്ടത്. കിഴക്കും വടക്കും വീടിൻ്റെ പൂമുഖം പണ്ട് മുതലേ കൊടുക്കാറുണ്ട്. അതേ ഗൗരവത്തോടെ തെക്കും പടിഞ്ഞാറും പൂമുഖം വരുന്നതിൽ തെറ്റില്ല. വീട് വയ്ക്കുന്നതിന് തിരഞ്ഞെടുക്കുന്ന ഭൂമി സമചതുരമോ ദീർഘചതുരമോ ആയിരിക്കണം. ദീർഘചതുര ഭൂമി തെക്കുവടക്കായിട്ടുള്ളതാണ് നല്ലത്. അത്യാവശ്യം സൂര്യകിരണം കിട്ടണം. ജലത്തിൻ്റെ ലഭ്യത, എല്ലാ സസ്യജാലങ്ങളും വളരുന്ന ഭൂമി, ഇളം കാറ്റ് കിട്ടുന്ന സ്ഥലം, പ്രകൃതിപരമായി അല്പമെങ്കിലും കിഴക്കോട്ടോ വടക്കോട്ടോ ചരിവുള്ള ഭൂമി എന്നിവ വീട് വയ്ക്കാൻ നല്ലതാണ്. അവരവരുടെ സാമ്പത്തികാവസ്ഥ അടിസ്ഥാനപ്പെടുത്തി വേണം വീട് വയ്ക്കാൻ. അമിതമായ കടബാധ്യതകളുമായി ഒരു വീട് പണിഞ്ഞാൽ അതിൽ വസിക്കുന്നവർക്ക് മനസമാധാനം ലഭിക്കില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ ദൈവത്തിൻ്റെ ചിത്രങ്ങളോ മതചിഹ്നങ്ങളോ സ്ഥാപിക്കുന്നത് നെഗറ്റീവ് എനർജിയെ അകറ്റി നിർത്തുന്നു. ഇത് പരിസ്ഥിതിക്ക് ഗുണപരവും സമാധാനപരവുമായ ഊർജം നിറയ്ക്കുന്നു. എന്നാൽ ഇവ പ്രധാന പ്രവേശന കവാടത്തിന് പുറത്ത് സ്ഥാപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിലെ ചിത്രങ്ങൾ എല്ലായ്പ്പോഴും പോസിറ്റീവായിരിക്കണം. യുദ്ധം, ഏകാന്തത, ദാരിദ്ര്യം മുതലായവ ചിത്രീകരിക്കുന്ന ഫോട്ടോകൾ ഒഴിവാക്കുക. പോസിറ്റീവ് എനർജി സൃഷ്ടിക്കുന്നതിന് പ്രകൃതിയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക. ചില വീടുകളിൽ വീടിനകത്ത് മുൻവശത്തെ ഹോളിൻ്റെ ചുമരിൽ പരേതരായ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങൾ മാലയിട്ട് നിരത്തി വച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഒഴിവാക്കുക തന്നെ വേണം. മരണമടഞ്ഞവരുടെ ചിത്രങ്ങൾ വീടിനകത്ത് ഒരു മുറിയിൽ തെക്കേ ചുമരിലോ വടക്കേ ചുമരിലോ സ്ഥാപിക്കാവുന്നതാണ്. പൂജാമുറിയിലും ഇത്തരം ചിത്രങ്ങൾ വയ്ക്കരുത്. മനസ്സിന് കുളിർമ തോന്നിക്കുന്ന
മനസ്സിനെ ആകർഷിക്കുന്ന ചിത്രങ്ങളാണ് ഡ്രോയിങ് ഹാളിലും ലിവിംഗ് ഹാളിലും സ്ഥാപിക്കേണ്ടത്. ഭയപ്പെടുത്തുന്ന ചിത്രങ്ങൾ, രൂപങ്ങൾ എന്നിവയും വീട്ടിനകത്ത് വയ്ക്കരുത്. പ്രകൃതിക്ഷോഭത്താൽ ആടിയുലയുന്ന വൃക്ഷങ്ങൾ, കൊടുങ്കാറ്റിൽപ്പെട്ട് കടലിൽ മുങ്ങുന്ന കപ്പലുകൾ, കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ, പണ്ടുകാലത്തെ വീടുകളിൽ സ്ഥാപിച്ചിരുന്ന കാലഹരണപ്പെട്ട പോത്തിൻ്റെ കൊമ്പ്, കലമാൻ്റെ കൊമ്പ് എന്നിവയും സ്വീകരണ മുറിയിൽ നിന്നും മറ്റു ചുവരുകളിൽ നിന്നും ഒഴിവാക്കണം. വീട്ടിൽ പോസിറ്റീവ് എനർജി നിൽക്കാൻ വീടിനുള്ളിൽ തങ്ങി നിൽക്കുന്ന മലിനമായ വായുവിനെ പുറത്താക്കുകയാണ് ആദ്യം വേണ്ടത്. വീട്ടിൽ ശുദ്ധവായു നിറഞ്ഞാൽ മാത്രമേ പോസിറ്റീവ് എനർജി ഉണ്ടാവുകയുള്ളൂ. മലിനമായ വായു നിങ്ങളെ അസ്വസ്ഥരാക്കുമെന്ന് മാത്രമല്ല, അസുഖങ്ങൾക്ക് വരെ ഇത് കാരണമാവുകയും ചെയ്യും. അതിനാൽ എപ്പോഴും വീട്ടിലെ ജനലുകൾ തുറന്നിടുക. വീട് മുഴുവൻ ശുദ്ധവായു നിറയണം. ചന്ദനത്തിൻ്റെയോ പൂക്കളുടെയോ അങ്ങനെ ഇഷ്ടപ്പെട്ട ഗന്ധത്തിലുള്ള അഗർബത്തികൾ വീട്ടിൽ കത്തിച്ചു വയ്ക്കുക. വീട്ടിൽ നിന്നും നെഗറ്റീവ് ഊർജം അകറ്റാൻ ഇത് സഹായിക്കും. ഒടിഞ്ഞ കസേര, പൊട്ടിയ പാത്രങ്ങൾ തുടങ്ങി കേടായ സാധനങ്ങളെ വീടിൻ്റെ പടിക്ക് പുറത്തേക്ക് മാറ്റുക. ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യം വീടിന് മാത്രമല്ല നിങ്ങളിലും നെഗറ്റീവ് എനർജി നിറയ്ക്കും. വീട് അലങ്കോലമായി കിടക്കുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാൻ കാരണമാകും. വീട്ടിലെ വസ്തുക്കൾ ഭംഗിയായി അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിക്കുക. വസ്തുക്കൾ വാരിവലിച്ചിട്ടാൽ പോസിറ്റീവ് എനർജി എത്തുകയില്ല. വീടിനകത്ത് മുറികളിലും ഹാളിലും മറ്റും നിറങ്ങൾ കൊടുക്കുമ്പോഴും ചുമരുകൾ അലങ്കരിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് വാസ്തുശാസ്ത്രപരമായി അത്യുത്തമമാണ്. വീടിനകത്ത് ഇളം നിറങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. തീർച്ചയായും ഇത് വിവിധ സ്വഭാവക്കാരായ മനുഷ്യ മനസ്സുകളെയും ആകർഷിക്കും. ശയനമുറിയിൽ, പ്രത്യേകിച്ച് പ്രധാന ബെഡ്റൂമിൽ പച്ച കലർന്ന ലൈറ്റ് കളേഴ്സും നീല അടങ്ങിയ ലൈറ്റ് കളേഴ്സും നല്ലതാണ്. കുട്ടികളുടെ ശയനമുറികളിലും പഠനമുറികളിലും അല്പം ഡാർക്ക് കളർ വരുന്നതിൽ തെറ്റില്ല. പുറത്തുനിന്നുള്ള പ്രകാശവ്യാപനം കുറഞ്ഞ മുറികളിൽ പൂർണ്ണമായും വെള്ളനിറം മാത്രം ഉപയോഗിക്കണം. വീടിൻ്റെ അലങ്കാരത്തിൽ ചുവപ്പ്, കറുപ്പ്, ചാര നിറങ്ങളുടെ അമിത ഉപയോഗം ഒഴിവാക്കുക. പച്ച നിറം എപ്പോഴും സമാധാനത്തെ പ്രതിനിധീകരിക്കുന്നു. കോപവും ഉത്കണ്ഠയും കുറയ്ക്കുകയും നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും ശമിപ്പിക്കുകയും ചെയ്യുന്ന പ്രകൃതിയിൽ മാന്ത്രികമായ ഊർജമാണുള്ളത്. സസ്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ വീട് അലങ്കരിക്കുക. വീട്ടിൽ ഒരു ഇൻഡോർ പൂന്തോട്ടം സൃഷ്ടിക്കുക. മുള, പൂച്ചെടികൾ അല്ലെങ്കിൽ മണിപ്ലാന്റുകൾ എന്നിവ ഊർജം നിറയ്ക്കാൻ നല്ല വഴികളാണ്. ഉപ്പ് ശുദ്ധീകരണത്തിൻ്റെ പ്രതീകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് എല്ലാ നെഗറ്റീവ് എനർജിയും ആഗിരണം ചെയ്യുകയും വീട്ടിനുള്ളിലെ ഊർജ പ്രവാഹത്തെ സന്തുലിതമാക്കുകയും ചെയ്യുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. നിങ്ങൾ ഒരു പുതിയ വീട്ടിലേക്ക് മാറുകയാണെങ്കിലോ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവായി അനുഭവപ്പെടുകയാണെങ്കിലോ, ഒരു പാത്രം ഉപ്പ് വടക്കു കിഴക്ക് തെക്കു പടിഞ്ഞാറ് ദിശയിൽ വയ്ക്കുക. നെഗറ്റീവ് എനർജി ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നാരങ്ങയിട്ട് വീട്ടിൽ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നെഗറ്റീവ് ഊർജത്തെ അകറ്റി നിർത്തുന്നു. ഇത് ഫലപ്രദമാണെന്ന് ഉറപ്പാക്കാൻ എല്ലാ ശനിയാഴ്ചയും വെള്ളം മാറ്റണം. ശാന്തമായ സംഗീതത്തിൻ്റെ ശബ്ദം സമൃദ്ധിയുള്ളൊരു ഭവനത്തെ സൂചിപ്പിക്കുന്നു. സംഗീതം നെഗറ്റീവ് എനർജിയുടെ പാറ്റേൺ തകർക്കാൻ സഹായിക്കുകയും പോസിറ്റീവ് ഊർജത്തിൻ്റെ ഒഴുക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സമ്പത്തിനെ സ്വാഗതം ചെയ്യുന്നതിനായി പ്രവേശന കവാടത്തിൽ ഒരു മണി അല്ലെങ്കിൽ വിൻകൈം തൂക്കിയിടുക. നല്ല രീതിയിൽ ഊർജം വ്യാപിപ്പിക്കുന്നതിന് നിങ്ങളുടെ വീട്ടിൽ കണ്ണാടികൾ സ്ഥാപിക്കുക. കണ്ണാടികളുടെ പ്രതിഫലന ഉപരിതലം പോസിറ്റീവ് നെഗറ്റീവ് ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നു. പുറംഭാഗത്ത് അഭിമുഖീകരിക്കുന്ന മുൻവശത്തെ ഭിത്തിയിൽ ഒരു കണ്ണാടി സ്ഥാപിക്കുന്നതും നെഗറ്റീവ് ഊർജം തുടച്ചു മാറ്റാൻ സഹായിക്കും. എന്നാൽ നിങ്ങളുടെ കിടപ്പുമുറിയിലെ കണ്ണാടികൾ ഒഴിവാക്കുക. അക്വേറിയങ്ങൾ ചലിക്കുന്ന വെള്ളത്തിന് സമാനമാണ്. ഇവ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥാപിക്കുമ്പോൾ ശുഭകരമാകുന്നു. നിങ്ങളുടെ വീടിൻ്റെ പ്രവേശന കവാടത്തിൽ ചവറ്റുകുട്ടകൾ സൂക്ഷിക്കരുത്. വീട് ഐശ്വര്യപൂർണമായാൽ മാത്രമേ ജീവിതത്തിൽ സ്ഥിരമായ സന്തോഷം നിലനിൽക്കൂ. അതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിക്കാനും അതുവഴി വീട്ടിൽ പോസിറ്റീവ് ഊർജം നിലനിർത്താനും ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാവട്ടെ. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ജ്യോതിഷ വാർത്തയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ.